ലോങ് വീസാണ് കളിക്കുന്നത്. ഗെയിം പ്ലേ മൊത്തം പോയിരിക്കണം. ഇപ്പോൾ ഞാൻ ഒരാഴ്ച ശനി ഞായർ മാത്രമേ വീഡിയോസ് ഉള്ളൂ. പിടിച്ചു പക്ഷെ ഇങ്ങോട്ട് അടിക്കേണ്ടിയിരുന്നില്ല. ഇങ്ങോട്ടേക്ക് വന്നു ഞാൻ അറിഞ്ഞില്ല. ചോദിക്കൂ ആടാ നെക്കിപ്പിക്കുന്നടാ. അത് ഇതെന്താ ഇതൊക്കെ എടുത്തിരിക്കണേ? അയ്യോ ഒരു കാര്യത്തിന് വേണ്ടി പോയത്. ഓക്കെ അവിടെ ഓരോ റൗണ്ട് എടുക്കടോ നിങ്ങളൊക്കെ. സ്കാറേറ്റ് വെച്ചിരുന്ന പോലെ അവൻ ഏതെടുക്കണം അത് വെച്ച് ഞാൻ കളിക്കും. അയ്യോ അയ്യോ അത് ഞാൻ വാങ്ങാൻ വിചാരിച്ചു. സ്കാറല്ല അപ്പം ഞാൻ സ്കാർ ചോദിച്ചാറ്. അയ്യോ ആടാ അത് ഞാൻ വാങ്ങാൻ വെച്ച് കൊടുത്തരാം. സീസെറ്റ് വാങ്ങാൻ വെച്ച് കൊടുത്തരാം. 19 വെച്ചു ഞാൻ വാങ്ങാൻ വെച്ച് കൊടുത്തരാം. സീസെറ്റ് വാങ്ങാൻ വെച്ച് കൊടുത്തരാം. എൻ്റെ M5 വെച്ചിട്ടുള്ള കളി എടുക്കുമല്ലോ വെച്ചിട്ടാ. അയ്യോ അയ്യോ അവിടെ HP ഇല്ലായിരുന്നു എനിക്കൊന്ന്. ഓ കളി കഴിഞ്ഞിട്ടില്ല ബ്രോ. എടാ വെച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നോ? ശേ ഡബ്ല്യൂ എടുത്താൽ മതി. ഡബ്ല്യൂ എടുത്താൽ മതി. എടുത്ത് കൊണ്ടുപോയി നോക്കി. എത്ര ഉണ്ട് കയറി bro, come back to അടക്കം എടുത്ത് ഞാൻ എൻ്റെ ഇതിൽ എടുക്കും.
ഓട്ടറത് നാൽപ്പത് 70 100 ഇവിടെയുള്ള അവസ്ഥ